ഫ്രണ്ട്സ് വെൽക്കം ടു ധന്യാസ് വ്ലോഗ് അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയില് അമ്മയെ കൊണ്ട് കർക്കിടക കഞ്ഞി ഇടിക്കുകയാണ് അപ്പോൾ കർക്കിടകം കുറച്ചങ്ങോട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ അപ്പോൾ എന്നാലും വേണ്ടില്ല ഒരു 7 ദിവസം ആണ് ഈ കഞ്ഞി കഴിക്കേണ്ടത് തുടർച്ചയായിട്ട് 7 ദിവസമാണ് കേട്ടോ കഴിക്കേണ്ടത് അപ്പോൾ ഈ കർക്കിടകത്തിൻ്റെ ഇടയിൽ കഴിച്ചാലും മതി ഇതിൻ്റെ ഉള്ളിൽ തന്നെ കാരണം കർക്കിടക മാസത്തിൽ കഴിക്കുക എന്ന് പറയുന്നത് തണുപ്പുള്ള സമയത്ത് കഴിക്കുക എന്നുള്ള കാരണമാണ് ആ ഒരു കാലാവസ്ഥ നല്ല മഴയും തണുപ്പുള്ള സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണിത് അല്ലാതെ നമ്മൾ ചൂടുള്ള സമയത്ത് ഈ കഞ്ഞി ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഹീറ്റാവും ബോഡി അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കർക്കിടകത്തിൽ ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ പറയണത് അപ്പോൾ അമ്മ ഉണ്ടാക്കുന്നതാണിത് അമ്മയ്ക്ക് അമ്മയുടെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ള കൂട്ടുകളാണ് അതൊക്കെ നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ളതാണ് ഈ കൂട്ട് കേട്ടോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ അതിലോളുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം സാധനങ്ങൾ പരിചയപ്പെടാം അപ്പോൾ അതാ അതിനുള്ള സാധനങ്ങളാണ് അമ്മ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് എല്ലാതും അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് അമ്മ അരി അത് ഉണങ്ങല്ലരിയാണ് കേട്ടോ ഉണങ്ങല്ലരിയാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നെല്ലൊക്കെ കുത്തിയിട്ടുള്ള അരിയാണല്ലോ കഞ്ഞിക്ക് എടുക്കുക അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഉണങ്ങല്ലരിയാണ് അപ്പോൾ ഈ നമ്മൾ പായസത്തിനൊക്കെ വെക്കുന്നില്ലേ ആ അരി അപ്പോൾ അത് എടുത്തിട്ടുണ്ട് അപ്പോൾ അത് വേണ്ടത് ഒരു കപ്പാണ് അപ്പോൾ നമുക്ക് അത് ഒരു കപ്പ് അളന്നിട്ട് കലത്തിലേക്ക് ഇടാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി എടുക്കണം അപ്പോൾ അത് കഴുകി വരാം നമുക്ക് കഴുകി വരാം ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക അപ്പോൾ എത്ര ഒഴിക്കേണ്ടതെന്ന് പറയട്ടെ അമ്മ മതിയോ അപ്പോൾ ഇത്രയും വെള്ളം നമുക്കിത് വേവാനായിട്ട് ഒഴിച്ചു കൊടുക്കാം ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇനി തിളച്ച് വേവുന്നതിനിടയ്ക്ക് നമുക്ക് ഇനി അത് വേവുമ്പോഴേക്കും നമുക്ക് അതിനുള്ള മരുന്നുകൾ അരച്ചെടുക്കാം അപ്പോൾ അതിന് അരച്ചെടുക്കാം ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ അമ്മത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കാണിച്ചു തരും എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഉറക്കെ പറയൂട്ടോ അമ്മ ഒരു സ്പൂൺ ഉലുവ ഒരു സ്പൂൺ ഉലുവയാണ് പിന്നെ ഒരു സ്പൂൺ മല്ലി പച്ചമല്ലിയാണ് പച്ചമല്ലി പിന്നെ ഒരു സ്പൂണ് ചെറിയ ജീരകം ചെറിയ ജീരകം നല്ല ജീരകം എന്നും പറയും പിന്നെ ഒരു സ്പൂണ് കടുക് ഒരു അര കുരുമുളക് ഒരു അര ടീസ്പൂണ് പിന്നെ അയ്മോദകം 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 ഒരു അര ടീസ്പൂൺ മതി അത് അധികം ഇടണ്ട പിന്നെ വേണ്ടത് പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി രണ്ട് കൊത്ത് പിന്നെ രണ്ട് ഒരു മൂന്ന് കൊത്തോളം അത്ര മൂന്ന് ചെറിയൊരു കഷ്ണം നാളികേര ഇട്ടോളൂ പിന്നെ ഒരു പൂ കരയാം അല്ല എന്താ പറയുക ആ നമ്മുടെ ജാതിപത്രി കറുകപ്പട്ട ഒരു കറുകപ്പട്ട ഇനി ഇടുന്നത് തക്കോലാണ് തക്കോല പിന്നെ ഏലക്കായാണ് മൂന്ന് ഏലക്കായ ആ മൂന്നോളം ഏലക്കായ ആറ് കരയാൻ പോവ് ആറ് കരയാൻ പോവ് പിന്നെ ഇത് ജാതിക്കായാണ് ജാതിക്ക ഒരു ചെറിയൊരു കഷ്ണം കേട്ടോ അധികം ഇടണ്ട ഒരു ചെറിയ കഷ്ണം മതി ചെറിയ ചെറിയൊരു പീസ് ഇട്ട വെളുത്തുള്ളിയാണ് വേണ്ടത് അതൊരു ആറേഴോളം അല്ലി അല്ലി ആ അതിട്ട് കൊടുക്കാം ഇനി ഇത് നല്ല പിന്നെ എന്താ വേണ്ടത് മഞ്ഞൾ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു മഞ്ഞപ്പൊടി അല്ല മഞ്ഞൾ മഞ്ഞളായിട്ട് കൂടാം വരട്ട് മഞ്ഞളില്ലേ അതിട്ടാലും കുഴപ്പമില്ല അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കൊടുക്കാം ഇനിയിത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരണം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം അപ്പോൾ അത് അരച്ചിട്ട് വരാം നമുക്ക് കേട്ടോ ഇവിടെ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് ഇത് അതുപോലെ അരച്ചെടുക്കുക അപ്പോൾ ഇനി നമ്മുടെ കഞ്ഞി ഇവിടെ തിളച്ച് വരുന്നുണ്ട് അപ്പോൾ അത് കുറച്ച് വെക്കണം ആ സ്റ്റവ് കുറച്ച് വെക്കണം ആ മരുന്ന് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ പൊന്തി വരും അപ്പോൾ സിമ്മ് ചെയ്തിടണം കേട്ടോ അപ്പോൾ അതവിടെ വെന്ത് വന്നിട്ടുണ്ട് അല്ലേ അമ്മ അരി അരി നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ നന്നായിട്ട് വേവണം കേട്ടോ നന്നായിട്ട് വേവണം അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കാം
ഇനി ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ് അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി എടുക്കാം അപ്പോൾ ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം इोले वेट कल की इन नमक अदलिटो അടിക്ക് നോക്കൂ തള വന്നു തുടങ്ങിയിട്ടുണ്ട് ദാ ഈ ഒരു ടൈമിലാണ് നമ്മൾ കഞ്ഞി ഇറക്കി വെക്കേണ്ടത് വല്ലാണ്ട് തളച്ച് മറിയാൻ പാടില്ല പൊന്തി പോവാൻ പാടില്ല അപ്പോൾ അതിന്റെ ആ സത്തൊക്കെ പോയി പോവും തളച്ച് പൊന്തി കഴിഞ്ഞാൽ അപ്പോൾ അതാണ് അപ്പോൾ ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം ദാ ഇവിടെ കഞ്ഞി റെഡിയായി വന്നിട്ടുണ്ട് അപ്പോൾ ദാ ചട്ടിയിൽ കഞ്ഞിയാണ് സർവ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടാ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഇനി ഷുഗർ ഉള്ളവർക്ക് പിന്നെ ഈ നെല്ലുത്തരി ഒന്നും പറ്റുന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പിൽ ഉണ്ടാക്കാം ഗോതമ്പിലും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം പിന്നെ ചെറുപയർ ചെറുപയർ ഉണ്ടാക്കാം ചെറുപയറിന്റെ പരിപ്പിൽ ഉണ്ടാക്കാം അങ്ങനെ ഒക്കെ ഉണ്ടാക്കി കുടിക്കാം കേട്ടോ അപ്പോൾ അതും ഒരു ഔഷധം തന്നെയാണ് അപ്പോൾ നമ്മൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക അപ്പോൾ ദാ ഞാൻ എടുത്തിട്ടുള്ളത് പ്ലാവിൻ്റെ ഇലയാണ് പ്ലാവിൻ്റെ ഇല കുത്തിയിട്ട് കഞ്ഞി കുടിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ ദാ ഈ പ്ലാവിൻ്റെ ഇലയിൽ എന്താ പറയുക കുമ്പിള് കുത്തിയ ഇല വെച്ചിട്ട് നമ്മളൊന്ന് മുക്കിയിട്ട് ദാ അങ്ങനെയാണ് കഞ്ഞി കുടിക്കുക അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റൊക്കെ ഇടണം ഈ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് എല്ലാവരും ഉഷാറായിട്ട് ഇരിക്കുക അപ്പോൾ ടേക്ക് കെയർ ബൈ ബൈ